നമസ്കാരം. യു കെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. യു കെയിലെ ഏറ്റവും തിരക്കേറിയ പാതയായ M25 അടച്ചിടൽ മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സറയിലെ M25 മോട്ടോർവേ വെള്ളിയാഴ്ച മുതൽ തിങ്കളാഴ്ച 6 മണിവരെയാണ് അടച്ചിടുമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പാലം പണിയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് M25 അടച്ചത്. 1986 നിലവിൽ വന്നതിനുശേഷം ഇതാദ്യമായാണ് M25 ഇത്രയും ദീർഘസമയത്തേക്ക് അടച്ചിടുന്നത്. റോഡ് തടസ്സത്തെ തുടർന്ന് ഹീത്രൂ ഗാറ്റ്വിക് വിമാനത്താവളങ്ങളിലേക്ക് പോകുന്നവർ ട്രെയിൻ മാർഗം യാത്ര ചെയ്യണമെന്നും അധികൃതർ അറിയിച്ചിരുന്നു. യു കെയിലെ ഏറ്റവും തിരക്കേറിയ പാതയായ M25 അടച്ചിടൽ ഇപ്പോൾ മൂന്നാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ വലിയ ഗതാഗത തടസ്സങ്ങളാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. വഴിതിരിച്ചുവിടുന്ന റൂട്ടുകളിലൂടെ സഞ്ചരിക്കുന്നത് യാത്രാസമയം കൂടുതൽ വൈകുന്നതിനും ഗതാഗത കുരുക്കിനും കാരണമാകുന്നുണ്ട്. വരുന്ന ഈസ്റ്റർ വാരത്തിൽ ബ്രിട്ടനിൽ 114 മണിക്കൂർ തുടർച്ചയായി മഞ്ഞുവീഴ്ചയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നു. ഈ മാസം അവസാനത്തോടെ തുടങ്ങുന്ന മഞ്ഞുവീഴ്ച ബ്രിട്ടനിൽ എല്ലായിടത്തും വ്യാപകമായി തന്നെ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ ഇംഗ്ലണ്ടിലായിരിക്കും ഏറ്റവും കൂടുതൽ മഞ്ഞുവീഴ്ച അനുഭവപ്പെടുക. WX ചാർട്ടുകൾ പ്രകാരമുള്ള കാലാവസ്ഥ പ്രകാരം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും March 31 മുതൽ 114 മണിക്കൂർ മഞ്ഞുവീഴ്ച ആരംഭിക്കുമ്പോൾ ചിലയിടങ്ങളിൽ അത് March 26 തന്നെ ആരംഭിക്കുമെന്നാണ്. സ്കോട്ട്ലൻഡിൽ March 27 മുതൽ 31 വരെ തുടർച്ചയായ മഞ്ഞുവീഴ്ചയുണ്ടാകും. 10 സെന്റിമീറ്റർ കനത്തിൽ മഞ്ഞുവീഴ്ചയുണ്ടാകുമെന്നാണ് പ്രവചനം. കിഴക്കൻ ഇംഗ്ലണ്ട്, മിഡ്ലാൻഡ്സ്, മാഞ്ചസ്റ്റർ എന്നിവിടങ്ങളിലെല്ലാം മഞ്ഞുവീഴ്ചയുണ്ടാകും. വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ട്, സൗത്താംപ്ടൺ, ലണ്ടൻ എന്നിവിടങ്ങളിലും സമാനമായ കാലാവസ്ഥ അനുഭവപ്പെടും. ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ കാർ വിൽക്കാൻ ഉദ്ദേശിച്ച് പരസ്യം ചെയ്തത് വിനയായി. മോഷ്ടാക്കൾ അവസരം മുതലെടുത്ത് ഉടമയുടെ മേൽവിലാസം മനസ്സിലാക്കുകയും ഡ്രൈവേയിൽ നിന്നും കാർ മോഷ്ടിച്ചു കൊണ്ടുപോകുകയും ചെയ്തു. 9,000 പൗണ്ട് വിലയുള്ള BMW ആണ് മോഷ്ടിച്ചു കൊണ്ടുപോയത്. BMW Series 3 വളരെ വിരളമായ ഒരു വെർഷനായിരുന്നു ഈ കാർ. കാറുടമയായ നൈൽ റേട്ട് എന്ന 29-കാരനാണ് അക്കടി പറ്റിയത്. സട്ടൺ കോൾഫീൽഡിലുള്ള ഓക്സിലെ വീട്ടിൽ കാർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ വരുമെന്ന് പറഞ്ഞിരുന്നു. March 9 ശനിയാഴ്ച കാർ കാണാനെത്തുമെന്നായിരുന്നു റേട്ടിനെ വിളിച്ചറിയിച്ചിരുന്നത്. എന്നാൽ സമയം കഴിഞ്ഞിട്ടും അവർ എത്താത്തതിനാൽ വരുന്നുണ്ടോ എന്ന് ചോദിച്ചുള്ള സന്ദേശത്തിന് 2 മണിക്കൂറിനുള്ളിൽ എത്തുമെന്ന് മറുപടി നൽകിയെങ്കിലും ഉച്ചയായപ്പോൾ റേട്ടിൻ്റെ സഹോദരൻ ഡ്രൈവേയിൽ കാറില്ലെന്ന് അദ്ദേഹത്തെ അറിയിച്ചു. കാർ കാണാതായതോടെ ഇയാൾ പോലീസിൽ പരാതി നൽകി. ഉച്ച കഴിഞ്ഞിട്ടും കാർ കാണാൻ വരാമെന്ന് പറഞ്ഞയാൾ വരാതിരിക്കുകയും ഫോണിൽ ബന്ധപ്പെടാനുള്ള ശ്രമം പരാജയപ്പെടുകയും ചെയ്തതോടെ മോഷണത്തിന് പിറകിൽ ഇയാൾ തന്നെയാണെന്ന് ഉറപ്പിക്കുകയായിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം സെയിൻസ്ബറിയുടെയും ടെസ്കോയുടെയും ഡെലിവറികൾ തടസ്സപ്പെട്ടു. സാങ്കേതിക തകരാറുകൾ ഓൺലൈൻ വിതരണത്തെ തടസ്സപ്പെടുത്തിയതിനാലാണ് തടസ്സം നേരിട്ടത്. തടസ്സം മൂലം ഓൺലൈനായി ഓർഡർ ചെയ്ത ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ ഡെലിവറി ചെയ്യാൻ സെയിൻസ്ബറിയും ടെസ്കോയും പ്രശ്നങ്ങൾ നേരിട്ടു. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് പ്രശ്നം കാരണം മിക്ക ഓൺലൈൻ ഡെലിവറികളും ശനിയാഴ്ച പൂർത്തിയാക്കാൻ കഴിയാത്തതിനാൽ സെയിൻസ്ബറി ഉപഭോക്താക്കളോട് ക്ഷമാപണം നടത്തി. റീറ്റെയിലറായ ടെസ്കോയ്ക്കും സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഓർഡറുകൾ റദ്ദാക്കേണ്ടി വന്നു. സെയിൻസ്ബറി ക്ഷമാപണത്തോടൊപ്പം ഒരു വൗച്ചറും ഉപഭോക്താക്കൾക്ക് നൽകി. ഓർഡറുകൾ റദ്ദാക്കിയ ആളുകളോട് ടെസ്കോ പണമൊന്നും ഈടാക്കുകയും ചെയ്തില്ല. ഇംഗ്ലണ്ടിൽ അടുത്തിടെ പുറപ്പെടുവിച്ച ഗവൺമെന്റിന്റെ ഗൈഡ് ലൈൻ അനുസരിച്ച് ലോ ട്രാഫിക് നെയ്ബർഹുഡ് നടപ്പിലാക്കുന്നതിന് മുമ്പ് കൗൺസിലുകൾ നിർബന്ധമായും പ്രദേശവാസികളുടെ അഭിപ്രായം പരിഗണിക്കണമെന്ന് ഗവൺമെന്റ് നിർദ്ദേശിച്ചു. ട്രാഫിക് കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ചില റെസിഡൻഷ്യൽ റോഡുകളിൽ വാഹനങ്ങൾക്കായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രദേശങ്ങളാണ് LTN എന്നറിയപ്പെടുന്നത്. ഇത്തരം പദ്ധതികൾ നടപ്പാക്കുന്നതിന് മുമ്പ് സമൂഹത്തിന്റെ അഭിപ്രായം തേടേണ്ടത് പ്രധാനമാണെന്ന് പറയുന്ന കരട് മാർഗനിർദ്ദേശമാണ് സർക്കാർ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ലഘുലേഖകളുടെ വിതരണം, ഓൺലൈൻ സർവേകൾ അല്ലെങ്കിൽ വ്യക്തിപരമായ മീറ്റിംഗുകൾ നടത്തിയും പുതിയ മാറ്റത്തെപ്പറ്റി സംസാരിക്കണമെന്ന് നിയമങ്ങൾ നിർദ്ദേശിക്കുന്നു. കൂടാതെ പുതിയ മാർഗനിർദ്ദേശപ്രകാരം LTNകൾക്കുള്ള പ്രാദേശിക പിന്തുണ ഉറപ്പാക്കുന്നതിൽ കൗൺസിൽ പരാജയപ്പെട്ടാൽ കൗൺസിലുകൾക്ക് ഭാവിയിലെ ട്രാൻസ്പോർട്ട് ഫണ്ടിംഗ് നഷ്ടപ്പെടുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കേരള അപ്ഡേറ്റ്. കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് കോളേജിൽ പരിപാടി അവതരിപ്പിക്കുന്നതിനിടെ ഗായകൻ ജാസി ഗിഫ്റ്റിൻ്റെ കയ്യിൽ നിന്ന് പ്രിൻസിപ്പൽ മൈക്ക് പിടിച്ചു വാങ്ങിയ സംഭവത്തിൽ പ്രതികരണവുമായി മന്ത്രി ബിന്ദുവും സജി ചെറിയാനും. കലാകാരന്മാരെയും സാംസ്കാരിക നായകരെയും മറ്റും വിളിച്ചു വരുത്തി അപമാനിക്കുന്നത് ഒരു കലാലയത്തിനും ഭൂഷണമല്ലെന്ന് ബിന്ദു ഫേസ്ബുക്കിൽ പറഞ്ഞു. ജാസി ഗിഫ്റ്റിനുണ്ടായ അപമാനത്തിൽ ഖേദം രേഖപ്പെടുത്തുന്നതായും മന്ത്രി പറഞ്ഞു. ജനഹൃദയം കീഴടക്കിയ അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിൽ ഇടപെട്ട കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് കോളേജിൽ പ്രിൻസിപ്പലിൻ്റെ നടപടി അങ്ങേയറ്റം നിരാശാജനകവും അപക്വവുമാണെന്നും സജി ചെറിയാൻ പറഞ്ഞു. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില 16 ഡിഗ്രി സെൽഷ്യസിനും കുറഞ്ഞ താപനില 8 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും ബ്രിട്ടീഷ് മലയാളം ചാനൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.